ഞാൻ എന്തെടുക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പർപ്പസ് അറിഞ്ഞ് ആവശ്യത്തിന് മാത്രം എടുക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഇവിടെ ഇപ്പോൾ എനിക്കൊരു കപ്പ് ചായ കുടിക്കാൻ ഒരു മോഹം. റൂമിൽ കെറ്റിലും സാധനങ്ങളും ഇരിക്കണ കണ്ടപ്പോൾ തോന്നിയ ഒരാഗ്രഹം എന്ന് വേണേൽ പറയാമെങ്കിലും കെറ്റിലിൽ ചായ ഉണ്ടാക്കി എനിക്കത്ര പരിചയമില്ലെന്നുള്ളതാണ് സത്യം. പരീക്ഷിച്ച് വിജയിച്ചില്ലേ കളയേണ്ടതാണല്ലോ എന്നോർത്ത് ആവശ്യത്തിന് ഒരൊറ്റ കപ്പ് വെള്ളം മാത്രം മതി തൽക്കാലം. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്നാണല്ലോ പ്രമാണം. ചായ ഉണ്ടാക്കുന്നതൊക്കെ കൊള്ളാം, അവിടെ വൃത്തികേടാക്കരുത് എന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. സോ വേസ്റ്റ് വന്ന കവറൊക്കെ അപ്പം തന്നെ വേസ്റ്റ് പിന്നിലേക്ക് ഇട്ടേക്കാം. കെറ്റിലിൽ ചായ ഉണ്ടാക്കിയിട്ട് എന്നത്തെയും പോലെ അധപ്പതനം തന്നെയായിരുന്നു ഇത്തവണയും. ബട്ട് അത്ര പെട്ടെന്ന് തോറ്റുകൊടുത്താൽ എങ്ങനാ? ഒരു കവർ പഞ്ചസാരയും പാൽപ്പൊടിയിട്ട് ഒന്നുകൂടൊന്ന് മിനുക്കി നോക്കി. ആക്ച്വലി ഇതും ഫ്ലോപ്പായി എന്ന് ഞാൻ പറയില്ല, ബിക്കോസ് ഇറ്റ്സ് ഫീൽ ബെറ്റർ, നോട്ട് ജസ്റ്റ് ബെറ്റർ, ഇറ്റ്സ് ടു ഗുഡ്. അങ്ങനെ എൻ്റെ കെറ്റിൽ ചായ വിജയിച്ച സന്തോഷത്തിൽ അതും കുടിച്ച് നേരെ ഒരു ഉറക്ക് പാസ്സാക്കി. പിന്നെ നൈറ്റ് ഡിന്നറിനുള്ള കോള് വന്നപ്പോഴാണ് വീണ്ടും എണീറ്റത്. നേരല്ലാത്ത നേരത്തോ അല്ലേ ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങി എണീറ്റാൽ പിന്നെ വല്ലാത്തൊരു തലക്കനവും കിളി പോയൊരു ഫീലും എനിക്ക് പതിവുള്ളതാണ്. ആ കിക്കൊന്നും മാറാനായിരുന്നു ഞാൻ വീണ്ടും ഒരു ചായ ഉണ്ടാക്കി കുടിച്ചത്. പക്ഷെ അതുകൊണ്ടൊന്നും എൻ്റെ പോയ കിളി തിരിച്ചു വന്നില്ല. പിന്നെ ആ തലക്കനം ഒന്ന് മാറാൻ ഞാൻ തന്നെ എൻ്റെ തല മസാജ് ചെയ്ത് അതിലങ്ങ് ലയിച്ചിരിക്കുന്നതാണ് ഇപ്പം കണ്ടത്. കപ്പിൽ എന്ത് കുടിച്ചാലും അതിപ്പോൾ പച്ചവെള്ളമായാലും കുടിച്ചത് ബൂസ്റ്റ് ആണെന്ന് ഞാൻ അങ്ങ് സങ്കല്പിക്കും. ബൂസ്റ്റ് ഇത് സീക്രട്ട് ഓഫ് മൈ എനർജി എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് ഞാൻ കാട്ടിക്കൂട്ടുന്നതൊക്കെ ആരെയും കണ്ട ഇവക്കെന്താ വട്ടാണോ എന്ന് ആർക്ക് വേണേലും തോന്നും. ബട്ട് ഡോണ്ട് വെറി, ഈ വട്ടയ്ക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ആരും പേടിക്കൊന്നും വേണ്ട. എൻ്റെ ഈ മസിൽ കൊടുത്തും ശക്തി പരീക്ഷണമൊക്കെ ഈ ചായ തീരണ വരെ ഉള്ളൂ. അപ്പത്തേക്ക് എൻ്റെ പോയ കിളിയൊക്കെ പയ്യെ തിരിച്ചു വന്നു തുടങ്ങി എന്ന് വേണേ പറയാം. നാളെ വെളുപ്പിന് എണീക്കാനുള്ളതാണ്. സോ ഞാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് എനിക്ക് ഒന്നുകൂടെ ഒന്ന് ഉറങ്ങണം. ബൈ.